ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പോപ്കോൺ ചിക്കനാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ് ഈ പോപ്കോൺ ചിക്കൻ. ഗൈസ്, ഐ ആം ഷെഫ് ജോൺസൺ. വെൽക്കം ടു മൈ വീഡിയോ. ആദ്യം ചിക്കൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ഗാർലിക് പൗഡർ, പാപ്രിക്ക പൗഡർ, പിന്നെ നമുക്കൊരു ഇത്തിരി സ്പൈസിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. ഇതെല്ലാമായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മോര്, ഒരു 1/2 കപ്പ് മോര്, അതായത് ആ ചിക്കൻ ഇതിലിങ്ങനെ മുങ്ങി നിൽക്കണം. ആ മോരിട്ടിട്ട് 1 മണിക്കൂർ റെസ്റ്റിന് വേണ്ടി വെക്കുക. അപ്പോഴേക്കും ഈ ചിക്കൻ ഈ മോരെല്ലാം നല്ല ശരിക്കും അബ്സോർബ് ചെയ്തിട്ട് ചിക്കൻ പെട്ടെന്ന് കുക്കാകുകയും ചെയ്യും, നല്ല ടേസ്റ്റും കിട്ടും. 1 മണിക്കൂർ കഴിഞ്ഞ് ഇനി ഒരു ബോളിനകത്ത് 1.5 കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, പാപ്രിക്ക പൗഡർ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒണിയൻ പൗഡർ, ജിഞ്ചർ പൗഡർ, അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ചിക്കൻ, മറിനേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കൻ നേരെ സ്റ്റെയിനറിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്തിരിക്കുന്ന ഫ്ലവറിനകത്തേക്ക് ഈ ചിക്കൻ കുറേശ്ശെ ഇടുക. എന്നിട്ട് അത് ശരിക്ക് കൈകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും. എന്നിട്ടൊരു സ്റ്റെയിനറിനകത്ത് ആ മൈദ ഇങ്ങനെ കൊട്ടിക്കളയാൻ വേണ്ടി ഇങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ എല്ലാ ചിക്കനും ഇതുപോലെ തന്നെ കോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിക്കൻ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഒരു ബൗളിനകത്ത് നിറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഒരു 5 സെക്കൻഡ് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഇതുപോലെ മുക്കിയിട്ട് പിന്നെ എടുത്ത് ആ വെള്ളം കംപ്ലീറ്റ് ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെയും തിരിച്ച് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്ലവറിനകത്തേക്ക് ഇടണം. എന്നിട്ട് കൈ കൊണ്ട് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ KFC ചിക്കനൊക്കെ കഴിക്കാറില്ലേ, അത് ഇതുപോലെ ചെയ്തിട്ടാണ് ആ ക്രിസ്പിനെസ് കിട്ടുന്നത്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ വെള്ളത്തിൽ മുക്കി പിന്നെ ഫ്ലവറിൽ കോട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു ചട്ടിയിൽ എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ചിക്കൻ അതിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ടത് ചിക്കൻ ഇട്ടതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. കാരണം ഒരുപാട് ചൂടായിട്ടുണ്ടെങ്കിൽ ഉള്ളു വേയില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല ക്രിസ്പി ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ കളറും നല്ല ക്രിസ്പി ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക.
അടിപൊളി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വരുന്നു. വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.